ഹായ് ഫ്രണ്ട്സ്, ലെമൺ ഗാർഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കാളൻ റെസിപ്പി ട്രൈ ചെയ്യാം. പല സ്ഥലത്ത് പല രീതിയിൽ കാളൻ പ്രിപ്പയർ ചെയ്യും. ചിലവർ പഴുത്ത വാഴയ്ക്ക വെച്ച് പ്രിപ്പയർ ചെയ്യും, ചിലവർ പച്ച വാഴയ്ക്ക വെച്ച് പ്രിപ്പയർ ചെയ്യും. അപ്പം നമ്മളിന്നിവിടെ പച്ച വാഴയ്ക്കായും അതുപോലെ തന്നെ ചേനയും കൂടെ ചേർത്താണ് നമ്മളിന്ന് കാളൻ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് പ്രിപ്പയർ ചെയ്യാം, കേടാകാതെ നമുക്ക് ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യാം. കാളൻ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു വാഴയ്ക്കായും അതുപോലെ തന്നെ സെയിം എമൗണ്ട് ചേനയും എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ടും സെയിം എമൗണ്ട് എടുത്തേക്കുന്നത്. വാഴയ്ക്കയുടെ അത്രയും തന്നെ ചേനയും എടുത്തിട്ടുണ്ട്. വാഴയ്ക്കായും ചേനയും ഒരേ വലിപ്പത്തിൽ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. ചേന കട്ട് ചെയ്യുമ്പോൾ ചിലപ്പം നമ്മുടെ കൈയൊക്കെ ചൊറിയുമായിരിക്കും. അപ്പോൾ ഒന്നെങ്കിൽ വെളിച്ചെണ്ണ കയ്യിൽ തേച്ചേച്ച് ചേന കട്ട് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ ഗ്ലൗസ് ഇട്ട് ചേന കട്ട് ചെയ്യുക. കാളന് വേണ്ടിയുള്ള വാഴയ്ക്ക എടുക്കുമ്പോൾ നമ്മൾ തൊലി പൊളിച്ചാണ് എടുക്കുന്നത്, തൊലി അല്ലാതെ ചെത്തി എടുക്കരുത്. ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്യുക ചെയ്യുന്നത്. പിന്നെ ചിലർ പഴം വെച്ചും ഉണ്ടാക്കും. ഇപ്പം നമ്മളിവിടെ പച്ച കായ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ വാഴയ്ക്ക ആണെങ്കിൽ വാഴയ്ക്കയ്ക്ക് ചിലപ്പോൾ കറയൊക്കെ കാണുമായിരിക്കും. അപ്പം ഒന്നെങ്കിൽ നമുക്ക് വാഴയ്ക്ക കട്ട് ചെയ്ത ഉടനെ തന്നെ വെള്ളത്തിലിടാം, അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലിട്ടാലും വാഴയ്ക്കയുടെ കറ നല്ലതുപോലെ പോകും. ഇനി നമ്മൾ ആ പൊളിച്ചെടുക്കുന്ന തൊലി കളയണമെന്നില്ല. ആ പൊളിച്ചെടുക്കുന്ന തൊലി നമുക്ക് അതിൻ്റെ പച്ച ഭാഗം ഒന്ന് ചിരണ്ടി കളഞ്ഞേച്ച് നമുക്ക് വേണമെങ്കിൽ അത് വെച്ച് മെഴുക്കുവരട്ടി വെക്കുകയും ചെയ്യാം ആ തൊലി വെച്ച്. ഓക്കെ, അപ്പോൾ നമുക്ക് കാളൻ പ്രിപ്പയർ ചെയ്യാം. ഇതിൻ്റെ ഒരു ചട്ടി എടുത്തേക്കുന്നത് കല്ലുകൊണ്ടുള്ള ചട്ടിക്കകത്താണ് സാധാരണ കാളൻ ഉണ്ടാക്കുന്നത്. അതുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ ചട്ടി ആണെങ്കിലും മതി. ഇനി നമ്മൾ ഈ ചട്ടിയിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചേന ചേർത്ത് കൊടുക്കുകയാണ്. കാരണം ഈ മേടിച്ചിരിക്കുന്ന ചേനയ്ക്ക് ഒരു ഇച്ചിരി വേവ് കൂടുതലുണ്ട്, അതുകൊണ്ടാണ്. നമ്മൾ ചേന ഇതിലോട്ട് ചേർത്ത് കൊടുത്തു. നമ്മളിവിടെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ നമ്മളിവിടെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 പച്ചമുളക് ജസ്റ്റ് ഒന്ന് നടുവേ കീറിയിട്ട് കൊടുക്കുവാണേ. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണേ. ഇനി നമ്മൾ ഇതിലേക്ക് നമുക്ക് ഇതിൻ്റെ വേവ് അനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചേനയും കായയും വെന്ത് കഴിയുമ്പോഴത്തേക്കും ഇതിനകത്ത് ഒട്ടും വെള്ളം കാണാൻ പാടില്ല. അപ്പോൾ നമുക്കിതിലേക്ക് ഇപ്പം ഞാനൊരു 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുവാണേ. നമ്മളിതിലേക്ക് ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ, ഉപ്പ് അവസാനം മാത്രമേ ഉപ്പ് ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ചേന ഒരു പകുതി വേവാകുമ്പോഴത്തേക്കുമാണ് ഞാൻ വാഴയ്ക്ക ചേർക്കുന്നുള്ളൂ, കാരണം ചേനയ്ക്ക് ഇച്ചിരി വേവ് കൂടുതലുള്ളതുകൊണ്ട്. ചേനയും വാഴയ്ക്കയും വേകുമ്പോഴത്തേക്കും നമുക്കിവിടെ ഒരു അരപ്പ് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ 1 മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു 1 കപ്പ് യോഗട്ടാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്, അതായത് 1/2 ലിറ്റർ. ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം, ക്യൂമിൻ സീഡ്സ് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. 4 പച്ചമുളക് ചേർക്കുന്നുണ്ട്. അധികം എരിവില്ലാത്ത പച്ചമുളകാണ് ഇത്, നമ്മുടെ എരിവനുസരിച്ച് നമുക്ക് ചേർക്കാം. ഇനി നമുക്കിതൊന്ന് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കുന്നതിന് മുന്നേ നമ്മൾ ഇതിനകത്ത് വെള്ളം ചേർക്കുന്നില്ല അരയ്ക്കാൻ വേണ്ടി. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന യോഗട്ട് ഒഴിച്ചാണ് നമ്മൾ തേങ്ങ അരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒട്ടും വെള്ളമില്ലാതെ പരമാവധി എടുക്കുകയാണെങ്കിൽ നമുക്കിത് കേടുകൂടാതെ കീപ്പ് ചെയ്യാം. ഇതിലേക്കൊരു 2-3 ടേബിൾ സ്പൂൺ യോഗട്ട് ചേർത്ത് കൊടുക്കുവാണേ. ഇനി നമുക്കിതൊന്ന് നല്ല ഫൈൻ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ തേങ്ങ നന്നായി നല്ല ഫൈൻ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചേന ഇവിടെ ഒരു ഹാഫ് വേ കുക്കായിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വാഴയ്ക്ക ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളമെല്ലാം നന്നായി പറ്റി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാഴയ്ക്കായും അതുപോലെ ചേനയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നമ്മളിതിനകത്ത് ഒട്ടും വെള്ളം ചേർക്കുന്നില്ലേ, ഇത് നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. വെരി ലോ ഫ്ലെയിമിലാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ബാക്കി യോഗട്ടും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുള്ള തൈരാണ് നമ്മൾ സാധാരണ കാളൻ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ തൈരിന് ഇപ്പം നമ്മൾ പുറത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ തൈര് മേടിക്കുമ്പോൾ ചിലപ്പോൾ അതിന് പുളി കാണണമെന്നില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക്
ഈ തൈര് നമ്മളിപ്പോൾ ഇന്നുണ്ടാക്കുകയാണ് പ്ലാനെങ്കിൽ തലേദിവസം നമുക്ക് ഈ തൈര് എടുത്തൊന്ന് പുറത്ത് വെക്കുകയാണെങ്കിൽ തൈരിന് നല്ലതുപോലെ പുളി വന്നോളും. നല്ലതുപോലെ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മിക്സിക്കകത്തിട്ട് ഒന്ന് അടിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഫോർക്ക് വെച്ചോ വിസ്ക് വെച്ച് അല്ലെങ്കിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതിയേ. അപ്പോഴത്തേക്കും കട്ടയൊന്നും ഇല്ലാതെ വേണം ഈ യോഗട്ട് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനേ. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് ചൂടായിക്കോട്ടെ, ഒത്തിരി തിളപ്പിക്കണ്ട. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് വേകുകയും ചെയ്തോളും. അപ്പം നമ്മൾ കാളൻ വെക്കുമ്പം ഇത് ഒത്തിരി തിളപ്പിക്കരുത്, ജസ്റ്റ് ഒന്ന് ചെറുതായി ഒന്ന് തിളച്ച് വന്നാൽ മതി. ഒത്തിരി തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൈര് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒത്തിരി തിളപ്പിക്കണ്ട, ജസ്റ്റ് നന്നായി ഒന്ന് ചൂടായി തിളച്ച് വന്നാൽ മതി. ഇതുവരെ ഇതിനകത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തില്ലായിരുന്നേ. അപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇന്ന് കറി ഉണ്ടാക്കി നാളെ ഉപയോഗിക്കാനാണിത് നല്ലത്. അപ്പോഴത്തേക്കും നമ്മുടെ വെജിറ്റബിൾസിൽ, അതായത് ചേനയിലും അതുപോലെ തന്നെ വാഴക്കായിലൊക്കെ നല്ലതുപോലെ തൈരിൻ്റെ പുളിയൊക്കെ പിടിച്ചോളും. നാളെ എടുക്കുമ്പോഴത്തേക്കും മൺചട്ടി അല്ലെങ്കിൽ കല്ലിൻ്റെ ചട്ടിയൊക്കെ ആണെങ്കിൽ കുറച്ച് വെള്ളം വലിച്ചെടുത്തോളും. അപ്പോഴത്തേക്കും ഇത്രയും വെള്ളം പോലും കാണത്തില്ല. നമുക്ക് സ്പൂൺ കൊണ്ട് കോരിയെടുക്കാവുന്ന രീതിയിൽ അത്രേ കാണത്തുള്ളൂ. ഇതിപ്പം നമ്മളൊരു 1/2 ലിറ്ററിൻ്റെ തൈര് കൊണ്ടാണ് നമ്മൾ ഈ കാളൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു 10 പേർക്ക് എന്താണേലും ഉപയോഗിക്കാനുള്ള കാളൻ ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ കാളൻ ഇത് മിച്ചം ഉണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച വരെ നമുക്കിത് കീപ്പ് ചെയ്യാം. കാരണം ഇതിനകത്ത് നമ്മൾ ഒട്ടും വെള്ളം ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് 2 ദിവസത്തേക്ക് എന്തായാലും പുറത്തിരുന്നോളൂ, ഒട്ടും ചീത്തയാകത്തില്ല. ഇനി 3-ാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും നമ്മളിത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു നുള്ള് ഉലുവ പൊടി ചേർത്ത് കൊടുക്കുവാണേ. ഇത് ഉലുവ ജസ്റ്റ് ഡ്രൈ റോസ്റ്റ് ചെയ്ത് നമ്മൾ മിക്സിക്കകത്ത് പൊടിച്ച് വെച്ചാണേ. നമ്മളിത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുവാണേ. ഇത് കണ്ടോ, ഇപ്പം തന്നെ ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ കടുക് പൊട്ടിച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പം നമ്മളൊരു പാൻ എടുത്ത് വെച്ചു, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേ. നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഇച്ചിരി കൂടുതലുള്ളതാണ് നല്ലത്, കാരണം ആ കടുക് പൊട്ടിക്കിടക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ. നമ്മളിവിടെ ഒരു 1/2 ടീസ്പൂൺ ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കുവാണേ, ഹോൾ ഉലുവ. കുറച്ച് ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കാവേ. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ നമ്മുടെ കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നുണ്ടാക്കി വെച്ചിട്ട് നാളെ കഴിക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. അതുപോലെ തന്നെ ഈ കാളൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഉടനെ തന്നെ മൂടി വെക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കവർ ചെയ്ത് വെക്കുമ്പോഴത്തേക്കും സ്റ്റീം വന്ന് ചിലപ്പം വെള്ളം കുറച്ച് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാളൻ ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ കുറേ നാൾ നമുക്ക് 2-3 ദിവസത്തേക്ക് നമുക്ക് ഇത് കീപ്പ് ചെയ്യേണ്ടതാണെങ്കിൽ വെള്ളം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ കവർ ചെയ്യാതിരിക്കുക. നന്നായി തണുത്തതിന് ശേഷം മാത്രം കവർ ചെയ്ത് വെക്കുക. ഇതിപ്പം ഇന്നത്തേക്ക് ഫ്രിഡ്ജ് വെക്കണമെന്നില്ല, നാളെ വൈകുന്നേരം ആകുമ്പോൾ മാത്രം ഫ്രിഡ്ജ് വെച്ചാൽ മതി. പിന്നെ എടുത്തിട്ട് ചൂടാക്കാതിരിക്കുക. ഇത് കണ്ടോ, ഇപ്പം ഉണ്ടാക്കിയിട്ടൊരു 1/2 hour ആയതേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതിപ്പം നല്ല തിക്കായിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ ആ പുളിയും ഉപ്പും ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി വേണമെങ്കിൽ ഒരു 2 നുള്ളു പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാനിത് ചേർത്ത് കൊടുത്തിട്ടില്ല, അത് ഓപ്ഷണലാണ് കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നമുക്കങ്ങനെ ചേർത്ത് കൊടുക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്.